നമുക്ക് കഴിഞ്ഞ 24 മണിക്കൂറിൽ 73.53 മില്ലിമീറ്റർ മഴമാണ് വന്നത് നമ്മുടെ ജില്ലയിൽ. ഇത്ര മഴ വന്നെങ്കിൽ കൂടെ നമ്മുടെ റിവേഴ്സ് മെയിൻ നമ്മുടെ ശ്രദ്ധയുള്ളത് പെരിയാർ ಮತ್ತು മൂവാറ്റുപുഴ റിവറാണ്. ഈ രണ്ട് റിവേഴ്സ് ഒരു ഫ്ലഡ് വാർണിംഗ് ലെവൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ കൂടെ നമുക്ക് ഒരു ആശങ്ക ഉള്ള ഒരു രീതി ആവശ്യമില്ല, ആശങ്ക ആവുന്നത് ആവശ്യമില്ല. നമുക്ക് ഈ രണ്ട് റിവറിൽ നമുക്ക് ജാഗ്രത ഉണ്ടാവാൻ മതി. എവിടെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ആവശ്യമുണ്ടോ ആ സ്ഥലങ്ങളെല്ലാം ഓൾറെഡി നമ്മുടെ ജില്ലാ ഭരണകൂടം അത് നടപടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ജില്ലയിൽ ടോട്ടലി 11 ക്യാമ്പ്സ്, 202 ഫാമിലീസ് ആണ്, 380 persons ആണ്. ഈ എല്ലാ ക്യാമ്പ് കൂടെ ನಾವು ഒരു ഹെൽത്ത്, റവന്യൂ, ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ಮತ್ತು ಪೊಲೀಸ್ ഇങ്ങനെയുള്ള ആൾക്കാർ ചാർജ് ഓഫീസേഴ്സ് നാം വെച്ചിട്ടുണ്ട്. ಮತ್ತು ഈ നമുക്ക് കോവിഡ് പ്രോട്ടോകോൾ വെച്ചിട്ട് 4 രീതിയിലുള്ള ക്യാമ്പ്സ് നാം തുടങ്ങിയിട്ടുണ്ട് എല്ലാ സ്ഥലങ്ങളിൽ കൂടെ. ജനറൽ ക്യാമ്പ്, എബോവ് 60 ഇയേഴ്സിലുള്ള ക്യാമ്പ്, ക്വാറന്റൈൻ ആൾക്കാരിൻ്റെ ക്യാമ്പ്, അങ്ങനെയുള്ള വേറെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്യാമ്പ്സ് നാം തുടങ്ങിയിട്ടുണ്ട്. ಮತ್ತು നമുക്ക് ഫസ്റ്റ് ചാലഞ്ച് വന്നത് കോതമംഗലത്തിലാണ്. അത് 2 ദിവസം മുമ്പിൽ തന്നെ നാം എല്ലാ ഉരുൾപൊട്ടൽ ഉള്ള സ്ഥലങ്ങളിലുള്ള ആൾക്കാർക്ക് നോട്ടീസ് ഓൾറെഡി കൊടുത്തിരുന്നു. ഇപ്പോൾ കോതമംഗലത്തിൽ 6 ക്യാമ്പാണ് നാം തുടങ്ങിയത്. 137 persons ആണ് അവിടെ നാം ക്യാമ്പിൽ വെച്ചത്. ഇത് എല്ലാ പ്രിക്കോഷണറി മെഷേഴ്സാണ്. എവിടെയോ എന്താ നഷ്ടം സംഭവിച്ചിട്ടില്ല. ഒരു പ്രിക്കോഷണറി മെഷേഴ്സ് ആയിട്ട് ഇവരിനെ നമ്മുടെ ക്യാമ്പ്സിൽ വെച്ചിട്ടുണ്ട്. ഇത് ട്രൈബൽ മേഖലയാണ്. ಮತ್ತೆ നമുക്ക് കൊച്ചി താലൂക്കിലുള്ളത് ചെല്ലാനത്തിലാണ്. ചെല്ലാനത്തിൽ ഈ മഴത്തിൻ്റെയോ ഇല്ലെങ്കിൽ ഈ വേറെ പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ കൂടെ അവിടെ ഏറ്റവും മാക്സിമം കടൽക്ഷോഭത്തിൻ്റെ രൂക്ഷം അവിടെ ഉണ്ട്. സോ ചാലഞ്ച് ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് JCBs അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആൾക്കാരെല്ലാം അവിടെ ഫീൽഡിലാണ്. ಮತ್ತು ഫ്രീ റേഷൻ ಕೂಡ എല്ലാവർക്കും അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ ചാലഞ്ച് വരുന്നത് അത് ഒരു കണ്ടെയ്ൻമെൻറ്റ് ഏരിയ കൂടെ ಅದಕ್ಕಾണ്. ಮತ್ತು പറവൂർ നമുക്ക് ഏലൂർ മുനിസിപ്പാലിറ്റിയിലുള്ള കുട്ടിക്കാട്ടുകര ഇലാണ്. അത് നമ്മുടെ പാത്താളം റെഗുലേറ്റർ അടുത്താണ്. പാത്താളം റെഗുലേറ്റർ ഓപ്പൺ ചെയ്ത സമയത്തിൽ പ്രിക്കോഷൻക്ക് വേണ്ടിയിട്ട് അവിടെ 2 ക്യാമ്പ് നാം തുടങ്ങിയിട്ടുണ്ട്. അതിൽ 114 ആൾക്കാർ അവിടെ ഉണ്ട്. ಮತ್ತು മൂവാറ്റുപുഴ ആണ് ഒരു സ്ഥലത്തിൽ നമുക്ക് കുറച്ച് വെള്ളം കയറിയത്. അവിടെ ഒരു ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. 16 പേര് ക്യാമ്പ്സിലുണ്ട്. നമുക്ക് മെയിൻലി ഇപ്പോൾ മോണിറ്റർ ചെയ്യാനുള്ള ഡാംസ് ഇടമലയ ഡാമാണ്, ഇടുക്കി ഡാമാണ്, മലങ്കര ഡാമാണ്. ഇതാണ് മെയിൻ നമ്മുടെ ഡാംസ് ഉള്ളത്. ഇടമലയ ഡാം FRL മീൻസ് ഫുൾ റിസർവോയർ ലെവൽ 169 meters ആണ്. ഇപ്പോൾ നിലവിലുള്ള പ്രസന്റ് വാട്ടർ ലെവൽ അവിടെ 147.04 ആണ്. നമുക്ക് ഇടമലയാർ ഡാമിൽ ഇന്നും കുറച്ച് റിസർവ് ഇതുണ്ട്. ഇടുക്കി ഡാം 2403 feet ആണ്. പ്രസന്റ് വാട്ടർ ലെവൽ നമുക്ക് 2353.30 feet ആണ്. സോ അവിടെ കൂടെ നമുക്ക് കുറച്ച് റിസർവ് ഉണ്ട്. നമുക്ക് ഏറ്റവും വലിയ ചാലഞ്ചായിട്ട് കാണുന്നത് ഇപ്പോൾ മലങ്കര ഡാമാണ്. മലങ്കര ഡാം നമുക്ക് ഈ മൂവാറ്റുപുഴ റിവർക്കാണ് പോകുന്നത്. FRL അവിടെ 40, ഇപ്പോൾ പ്രസന്റ് വാട്ടർ ലെവൽ 39.84 meters ആണ്. അവിടെ 5 ഷട്ടർ ഇവ ഇപ്പോൾ ഓപ്പൺ ആണ്. ബട്ട് ഇന്ന് ഇപ്പോൾ 12:30 അവർ ഇന്നു കൂടെ 10 centimeters, 50 centimeters to 60 centimeters ഷട്ടർ ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചെയ്തെങ്കിൽ മൂവാറ്റുപുഴ റിവറിൽ 1 feet വെള്ളം ഇന്നു കൂടെ പൊങ്ങി വരും, ഇൻക്രീസ് ചെയ്തിട്ട് വരും. ബട്ട് അവിടെ ആശങ്കപ്പെടുന്ന ഒരു കാര്യമില്ല. അവിടെ മൈക്ക് അനൗൺസ്മെന്റ് എല്ലാം നാം തുടങ്ങിയിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളും എഫക്റ്റ് ആവുന്നില്ല, കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ എഫക്റ്റ് ആവുള്ളൂ. അങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക്
ഓൾറെഡി വില്ലേജ് ഓഫീസേഴ്സ് ಮತ್ತು പഞ്ചായത്ത് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവിടെ അവർ മൈക്ക് അനൗൺസ്മെന്റ് ചെയ്യുന്നുണ്ട്. ആർക്ക് ഒരു ആശങ്ക ഇല്ലാത്ത രീതിയിൽ ക്യാമ്പ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്ന് ആവശ്യമായ സമയത്തിൽ അവിടെ ക്യാമ്പ് എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഒരു സംവിധാനം അവിടെ ചെയ്തിട്ടുണ്ട്. ಮತ್ತು നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ജില്ലയിൽ തന്നെ നമ്മുടെ കളക്ടറേറ്റിൽ തന്നെ മെയിൻ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ അത് സ്ട്രെങ്തൻ ഇപ്പോൾ ലോക്കൽ സെൽഫ് ബോഡീസ് ಮತ್ತು ಮುನ್ಸಿಪಾಲಿಟೀಸ್ ಮತ್ತು ಕಾರ್ಪೊರೇಷನ್ ರೆಪ್ರೆಸೆಂಟೇಟಿವ್, നമുക്ക് ഇറിഗേഷൻ മേജർ മൈനർ അങ്ങനെ ಮತ್ತು ರೆವಿನ್ಯೂ, ഫയർ ഫോഴ്സ്, പോലീസ് എല്ലാ റെപ്രസെൻറ്റേറ്റീവ്സിന് 24 hours ആയിട്ട് വർക്ക് ചെയ്യാൻ ഇന്നലെ തന്നെ നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു. ಮತ್ತು ಎಲ್ಲ ലോക്കൽ സെൽഫ് ബോഡീസിൽ ಕೂಡ 96 ലോക്കൽ സെൽഫ് ബോഡീസിൽ കൂടെ കൺട്രോൾ റൂം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ നമ്മുടെ താലൂക്ക് ഓഫീസിൽ കൂടെ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്. ಮತ್ತು ಈ ಎಲ್ಲ പഞ്ചായത്തിൽ കൂടെ അസറ്റ് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഓരോ പഞ്ചായത്തിൽ എവിടെ ബോട്ട്സ് അവൈലബിൾ ആണ്, എവിടെ ടോറസ് അവൈലബിൾ ആണ്, ആവശ്യമുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥരുടെ സഹായം എടുത്തിട്ട് ഇത് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് മൊബിലൈസ് ചെയ്യാം. ഇപ്പോൾ സെൻട്രലൈസ് സിസ്റ്റം അല്ല, എല്ലാം കംപ്ലീറ്റ്ലി ഡീസെൻട്രലൈസ്ഡ് ആണ്. ഫോർ എക്സാമ്പിൾ, ഒരു പഞ്ചായത്തിൽ ഒരു അസറ്റ് ഇല്ലെങ്കിൽ അടുത്ത് ആ പഞ്ചായത്തിനെ അവർക്ക് ഏറ്റെടുക്കാൻ പറ്റും. അവിടെ ആക്ടിവിറ്റീസ് എഫക്റ്റ് ചെയ്യാതെ അങ്ങനെയുള്ള ഒരു ക്ലിയറായ നിർദ്ദേശങ്ങൾ ಮತ್ತು ഒരു ഫ്ലോ ചാർട്ട് പോലെ എല്ലാ പഞ്ചായത്തിക്ക് കൊടുത്തിട്ടുണ്ട്. ಮತ್ತು നമ്മുടെ ഫയർ ഫോഴ്സ് നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഇടുക്കി ജില്ലയിൽ ആണ് നാം കാണുന്നത്. ഇടുക്കി ജില്ലയിൽ അവർക്ക് അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ജില്ലയിൽ നിന്ന് ഒരു 50 ഫയർ ഫോഴ്സ് പേഴ്സണൽ ഒരു ബസ്സിൽ ഓൾറെഡി അവർ വിട്ടു. ഇവിടെ നിന്ന് അവർ നമ്മുടെ സഹോദരന്മാർക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോകുന്നുണ്ട്. അറ്റ് ദ സെയിം ടൈം നമ്മുടെ ഹെൽത്ത് ടീം ഒരു 6 നല്ല ക്വാളിഫൈഡ് ഡോക്ടേഴ്സ് നമ്മുടെ അടിമാലി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് വിട്ടിട്ടുണ്ട്. ഒരു വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ಮತ್ತು ഒരു റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ കൂടെ ഇടുക്കിക്ക് വേണ്ടിയിട്ട് അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അവർക്ക് അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ജില്ലയിൽ നിന്ന് അവർക്ക് കൊടുത്തിട്ടുണ്ട്.